ചരിത്രമുറങ്ങുന്ന കോഴിക്കോട്ട് ഒരു നൂറ്റാണ്ട് മുൻപ് മഹാത്മാഗാന്ധി പ്രസംഗിച്ച ഒരു മണ്ഡപമുണ്ട്. ഉപ്പുകുറുക്കൽ സമരത്തിന് കൂടി വേദിയായ ഖിലാഫത്ത് കടപ്പുറത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കാടുമൂടിക്കിടക്കുന്ന ചരിത്ര സ്മാരകമാണിത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ പേറുന്ന ഈ സ്മാരകം പക്ഷേ അന്യാധീനപ്പെടുകയാണ്. 101 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസമാണ് മഹാത്മാഗാന്ധി കോഴിക്കോട്ട് എത്തിയിരുന്നത്. 1920 ഓഗസ്റ്റ് മാസം 18 തീയതി കോഴിക്കോട് കടപ്പുറത്തെ ഈ വേദിയിൽ വെച്ച് മഹാത്മജി ലളിത സുന്ദരമായ ഇംഗ്ലീഷിൽ സംസാരിച്ചു. കെ മാധവൻ നായർ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. കോഴിക്കോട്ടെ ഖിലാഫത്ത് കടപ്പുറത്തായിരുന്നു ഗാന്ധിജി അന്ന് പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തത്. മൗലാന ശോക്കത്തിലേക്കൊപ്പം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ മഹാത്മജിക്ക് വൻ സ്വീകരണം തന്നെ ലഭിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ കൂടിയായിരുന്നു ഗാന്ധിജിയുടെ വരവ്. അന്ന് കോഴിക്കോട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റാവുന്ന ഒരു പൊതു ഇടം ഈ കോഴിക്കോട്ടെ കടപ്പുറം മാത്രമായിരുന്നു. അപ്പോൾ കോഴിക്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ മഹാത്മാഗാന്ധി അലങ്കരിക്കപ്പെട്ട വെല്ലിയങ്ങാടിയിലൂടെ ഒരു മോട്ടോർ കാറിൽ സഞ്ചരിച്ചുകൊണ്ടാണ് കോഴിക്കോട് കടപ്പുറത്ത് എത്തുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് എത്തിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇംഗ്ലീഷ് ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം അന്നത്തെ ജാലിയൻവാലാബാഗിലെ കൂട്ടക്കൊലയെക്കുറിച്ചും ഖിലാഫത്ത് പ്രസ്ഥാനത്തെക്കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി 1921 ഖിലാഫത്ത് പ്രക്ഷോഭകാലത്തും സ്വാതന്ത്ര്യ സമരകാലത്തുമെല്ലാം ഈ കടപ്പുറം നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണും അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിച്ച മണ്ഡപവും പക്ഷേ അതിന്റേതായ പ്രാധാന്യത്തോടെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് ഈ നഗരത്തിൽ സംരക്ഷിക്കാവുന്ന, ഓർമ്മിക്കാവുന്ന, അല്ലെങ്കിൽ അതിന്റെ നിത്യ സ്മാരകമായ പ്രതീകം ഈ ഒരു അദ്ദേഹത്തിന്റെ പ്രസംഗ മണ്ഡപമാണ്. അപ്പൊ ഈ പ്രസംഗ മണ്ഡപം ഈ നഗരത്തിന്റെ ഒരു പ്രധാന ചരിത്രം പേറുന്ന ബിംബങ്ങളിൽ പ്രതീകമായിട്ട് മാറേണ്ടതുണ്ട്. ഇത് ഇനിയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കാര്യം ഇതൊരു തലമുറകൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ട ഒരു സ്മാരകമായിട്ട് ഇതിനെ ഉയർത്തേണ്ടതുണ്ട്. പ്രസിദ്ധമായ ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കോഴിക്കോട്ടെ ഈ കടപ്പുറത്തു വന്ന് ഉപ്പു കുറുക്കിയിരുന്നു. സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനും പി കൃഷ്ണപിള്ളക്കുമെല്ലാം ക്രൂരമായ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഉപ്പുകുറുക്കൽ സമരത്തിന് വേദിയായ കടപ്പുറത്തെത്തുന്ന ആർക്കും ആ ചരിത്ര സംഭവത്തെ ഓർമ്മിക്കാവുന്ന യാതൊരു സ്മാരകവും ഇല്ല എന്നതാണ് സത്യം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഓർമ്മകൾ പേറുന്ന കോഴിക്കോട്ട് ഒരു സ്വാതന്ത്ര്യ സമര മ്യൂസിയം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഈ കടപ്പുറം തന്നെയാണ്. 1930 മെയ് 12 കോഴിക്കോട്ടെ ഒരു ഐതിഹാസികമായ ഉപ്പു സത്യാഗ്രഹ സമരം ഉണ്ടായത്. അത് കോഴിക്കോട്ട് നടന്ന ഒരു വലിയ ജനകീയ സമരമായിരുന്നു. അത് ഭീകരമായിട്ട് പി കൃഷ്ണപിള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് തുടങ്ങിയവർ അതിഭീകരമായ മർദ്ദനമാണ് അന്ന് പോലീസിൽ നിന്ന് അനുഭവിച്ചത്. അപ്പം ആ ഒരു സമരത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ, അപ്പം അത് ഇനിയും ശരിക്ക് പുതിയ തലമുറയുടെ അടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളത്. ഖിലാഫത്ത് കടപ്പുറത്തിനോട് ചേർന്ന് അടുത്തിടെ നിർമ്മിച്ച മനോഹരമായ ഫ്രീഡം സ്ക്വയർ ചരിത്രത്തെ ഓർത്തെടുക്കാനുള്ള നല്ല ഒരു തുടക്കമാണ്. എന്നാൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ സവിശേഷമായി അടയാളപ്പെടുത്തുന്ന ഒരു ചരിത്ര മ്യൂസിയം കോഴിക്കോടിന് വേണം. ആദ്യം മഹാത്മാഗാന്ധിയും പിന്നീട് ജവഹർലാൽ നെഹ്റുവും വന്ന് സംസാരിച്ചു പോയ ഈ ചരിത്ര സ്തൂപം പക്ഷേ ഇന്ന് അന്യാധീനപ്പെടുന്നതിന്റെ അടയാളങ്ങളാണ് കാണാനാവുക. മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം മുജീബ് റഹ്മാൻ, മീഡിയ വൺ, കോഴിക്കോട്.